ഒമാനിൽ ശക്തമായ മഴയിലും മലവെള്ളപ്പാച്ചിലിലും രണ്ട് മരണം. ശക്തമായ മഴയിൽ നിരവധി വാഹനങ്ങളാണ് ഒലിച്ചുപോയത്. ശനിയാഴ്ച വരെ ഒമാനിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടായെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ചൊവ്വാഴ്ച മുതൽ ഒമാനിൽ അനുഭവപ്പെടുന്ന പേമാരിയും കാറ്റും ജനജീവിതം ദുസ്സഹമാക്കി. ദക്ഷിണ ഷർക്കിയയിലാണ് രണ്ട് മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വാദിയൽ ബത്തയിൽ വാഹനങ്ങൾ മഴവെള്ളപ്പാച്ചിലിൽ അകപ്പെട്ടാണ് അപകടം. മൂന്ന് വാഹനങ്ങളാണ് ഒഴുകിപ്പോയത്. മൂന്ന് വാഹനങ്ങളിലുമായി 9 പേരാണ് അകപ്പെട്ടത്. ഇതിൽ 2 പേർ മരിച്ചു. രണ്ടുപേരും ഒമാൻ പൌരന്മാരാണ്. മറ്റുള്ളവരെ രക്ഷപ്പെടുത്തിയെന്ന് സിവിൽ ഡിഫൻസ് അറിയിച്ചു. രാജ്യത്ത് എല്ലാ എമിറേറ്റുകളിലും തന്നെ ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. വടക്കൻ ഷർക്കിയയിലെ വാദി വിലായത്തിൽ 74 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. നിസ്വയിൽ 35 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. പലയിടത്തും ശക്തമായ മഴയിൽ വാദികൾ നിറഞ്ഞൊഴുകി ഗതാഗതം തടസ്സപ്പെട്ടു. നിസ്വയിൽ മഴവെള്ളപ്പാച്ചിലിൽ നിരവധി വാഹനങ്ങൾ ഒലിച്ചുപോയി. നിസ്വയിലെ മലപ്രദേശങ്ങളിൽ കുടുങ്ങിയ 20 പേരെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് രക്ഷപ്പെടുത്തിയെന്ന് പോലീസ് അറിയിച്ചു. രാജ്യത്ത് ഹജാർ മലനിരകളോട് ചേർന്നാണ് ഏറ്റവും ശക്തമായ മഴ അനുഭവപ്പെടുന്നത്. ശനിയാഴ്ച വരെ ചില ഗവർണറേറ്റുകളിൽ മഴ തുടരും എന്നാണ് മുന്നറിയിപ്പ്. NTV ഒമാൻ.